നമസ്കാരം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മാനുഷ്യപത്മേഷ്ടരവിസ്വരൂപം പ്രണാമി തുഞ്ചത്തെഴുമാര്യപാദം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമാം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീരാമനും സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും കുടുംബമൊന്നിച്ച് സാകേതവാസികളോടുകൂടി സരയൂ നദിയിൽ വിലയം പ്രാപിക്കുന്നു. അതിനുശേഷം ബ്രഹ്മാവ് സ്തുതിക്കുന്ന വരികളാണ് പാരായണം ചെയ്യുന്നത്. ബ്രഹ്മാവിൻ്റെ സ്തുതി. ഭക്തന്മാർക്കെല്ലാം മുക്തി കൊടുക്കും നാഥാ ജയ, അമ്പുതി മധ്യേ പള്ളി കൊള്ളുന്ന നാഥാ ജയ, അമ്പുജത്തിങ്കലെന്നെ നിർമ്മിച്ച നാഥാ ജയ, യുദ്ധത്തിനടുത്തൊരു മധുകൈടഭന്മാരെ ബദ്ധരോഷേണ കൊന്നു മുടിച്ച നാഥാ ജയ, ദൈത്യന്മാരുടെ മഹാമേധസ്സുകൊണ്ടു തന്നെ ധാത്രീമണ്ഡലത്തെയും നിർമ്മിച്ച നാഥാ ജയ, ധാത്രിയിൽ എന്നെ കൊണ്ടു സകല ജന്തുക്കളെ പേർത്തു നിർമ്മിപ്പിച്ചൊരു പരമാത്മാവേ ജയ, കാലത്താൽ പ്രപഞ്ച സംഹാരം ചെയ്വതിനായി നീലലോഹിതനായും വണിയിടും നാഥാ ജയ, ഭൂപതി സത്യവ്രതാനുഗ്രഹത്തിന് മത്സ്യരൂപത്തെ പരിഗ്രഹിച്ചൊരു രാഘവാ ജയ, മന്ദരമുയർത്തുവാൻ കൂർമ്മമായി അവതരിച്ചിന്ദ്രാതിദേവകളെ പാലിച്ച നാഥാ ജയ, ഹിരണ്യകശിപുവാം അസുരേന്ദ്രനെ കൊൽവാൻ നരസിംഹാകാരമായി ചമഞ്ഞ നാഥാ ജയ, മൂന്നു ലോകങ്ങളും മഹാബലിയോടർത്ഥിച്ചുടൻ മൂന്നടിയായളന്ന വാമനമൂർത്തേ ജയ, ധരണീന്ദ്രന്മാരായ ദുഷ്ടരെ വധിപ്പാനായി പരശുരാമനായി പിറന്ന നാഥാ ജയ, രാവണൻ തന്നെ കൊൽവാൻ രാമനായി പിറന്നിപ്പോൾ ദേവകൾ തന്നെ പരിപാലിച്ച നാഥാ ജയ, വസുദേവാത്മജനായിനിമേൽ ബലനായി വസുധാഭാരം തീർക്കും രേവതീപദേ ജയ, ദേവകീതനേനായി കൃഷ്ണനായി പിറന്നിനി സേവകന്മാർക്കു മുക്തി കൊടുക്കും നാഥാ ജയ, ഖഡ്ഗവും ധരിച്ചിനി കലികാലാന്തത്തിങ്കൽ കൽക്കിയായി ദുഷ്ടവധം ചെയ്തിടും നാഥാ ജയ, നിഷ്കളനായ തവ തത്വത്തെ നിരൂപിച്ചാൽ ഉൾക്കമലത്തിലറിയാവതല്ലൊരുവർക്കും, സൽഗതിയടുത്തവനാചാര്യരൂപം കൈക്കൊണ്ട് ഉൾക്കാമ്പിൽ നാനാഭേദഭ്രമവും തീരും വണ്ണം സത്യമായുള്ള വസ്തു കാണുന്നോരുപദേശം ഭക്തനാം ശിഷ്യൻ അറിയിച്ചാൽ കണ്ടിടാമത്രേ, സകല ശരീരികളുള്ളിലും ജീവാത്മാവായി സുഖബോധകമായ പരമാത്മാനാം പരം അറിഞ്ഞു പുകഴ്ത്തുവാനില്ല വല്ലഭം വിശ്വം നിറഞ്ഞു മരുവീടും പുരുഷോത്തമാ ജയ, ഇക്കാലം ദശരഥപുത്രനായി അയോധ്യയിൽ വിഖ്യാതകീർത്ത രാമനാകിയ മാധവാ ജയ, വിശ്വരക്ഷാർത്ഥം പിന്നെ ലക്ഷ്മണനോടും കൂടി വിശ്വാമിത്രൻ്റെ പിൻപേ പോയ രാഘവാ ജയ,
കാടകം പുക്ക ശേഷം വിശ്വാമിത്രൻ്റെ ചൊല്ലാൽ താടക തന്നെ കൊല ചെയ്ത രാഘവാജയ വേഗേന സിദ്ധാശ്രമം പുക്ക കൗശികനുടയാകവും പരിപാലിച്ചിരുന്ന നാഥാജയ. വിശ്വാമിത്രോക്ത്യ പുനരഹല്യാശാപം തീർത്ത് വിശ്വനായകജാപം ഖണ്ഡിച്ച നാഥാജയ. സീതാവല്ലഭനായി പോരുമ്പോൾ മധ്യേ മാർഗം പ്രീതനായി ഭാർഗവനെ ജയിച്ച രമാജയ. ബന്ധുവർഗവുമായി ചെന്ന് അയോധ്യയിൽ പുക്ക് പന്തീരാണ്ട് ആനന്ദിച്ചു വസിച്ച നാഥാജയ. ജനകനഭിഷേകത്തിനു ഭാവിച്ച നേരം ജനനി കൈകേയിയും മുടക്കിക്കളകയാൽ സീതയും അനുജനും താനുമായി വനം പുക്ക് മോദേന ചിത്രകൂടത്തിങ്കൽ മേവിന കാലം ഖേദിച്ചു താതൻ സ്വർഗം പൂക്കാനെന്നതു കേട്ട് ഖേദിച്ചു ശേഷക്രിയ ചെയ്ത രാഘവാജയ. ഭരതൻ തൻ്റെ ദുഃഖമടക്കി രാജ്യമെല്ലാം ഭരമേൽപ്പിച്ച് യാത്രയച്ചോരനന്തരം ദണ്ഡകാരുണ്യം പുക്ക് ദുഷ്ടനാം വിരാധനെ ഖണ്ഡിച്ച് മുനികളെ വന്ദിച്ച നാഥാജയ. താപസനായ സുതീഷ്ണനെയും വന്ദിച്ചുടൻ ശോഭ തേടിയിടും അഗസ്ത്യാശ്രമം പുക്ക ശേഷം താപസോത്തമനാകും അഗസ്ത്യൻ കൊടുത്തോരു ചാപവും ശരവും കൈക്കൊണ്ടുടൻ പുറപ്പെട്ട് ഗൗതമിയാകും നദി തന്നുട തീരത്തിങ്കൽ കൗതുകത്തോടു സുമിത്രാത്മജൻ ചമച്ചോരു പർണശാലയിൽ ഭാര്യാസോദര സമേതനായി ദണ്ഡമെന്നിയെ സുഖിച്ചിരുന്ന നാഥാജയ. വന്നു കാമിച്ച രാത്രിഞ്ചരിയാം ശൂർപ്പണഖ തന്നെ മൂക്കുമുലച്ഛേദനം ചെയ്ത ശേഷം ക്രുദ്ധനായി 14 സഹസ്രം പടയോടും യുദ്ധത്തിനടുത്തോരു ഖരനെ കൊല ചെയ്ത് പൊന്മാനായി വന്ന മാരീചാസുരനുടെ പിൻപേ സമ്മോഹം പൂണ്ടുപോയ നേരത്തു ദശാനനൻ വൈദേഹി തന്നെ കട്ടുകൊണ്ടുപോയ അവസ്ഥകൾ ഖേദേന ജടായു ചൊന്നതിനെ കേട്ട ശേഷം മരിച്ച പക്ഷിക്കു ശേഷക്രിയകളും ചെയ്ത് കരുത്തനായ കബന്ധനു സൽഗതി നൽകി. ശബരി തന്നെ കണ്ടു വരവും കൊടുത്തുടൻ സപതി പമ്പാതീരം പുക്കതിശോകത്തോടും നടക്കുന്നേരം വായുപുത്രനെ കണ്ടു കിട്ടി പടുത്വമോടും അവൻ സുഗ്രീവൻ തന്നെ കാട്ടി സഖ്യവും ചെയ്യിപ്പിച്ച് ബാലിയെ വധം ചെയ്ത് ദുഃഖേന ചാതുർമ്യാസമിരുന്ന നാഥാജയ. 4 ദിക്കിലും നാനാവാനരപ്രവരന്മാർ കാലേ പോയി അന്വേഷിച്ച് ജാനകീദേവി തന്നെ അങ്കുലീയവും ഹനുമാനുടെ കയ്യിൽ നൽകി അങ്കദാദികളോടും തെക്കോട്ടു നടകൊണ്ടാർ. പാതാളം തന്നിൽ സ്വയം പ്രഭയെ കണ്ടു കിട്ടി പ്രീതന്മാരായി ചെന്നു വാരിധീതീരം പുക്കാർ. സമ്പാദിവാച സമുദ്രം കടപ്പാനായി വായുസംഭവൻ മഹേന്ദ്രത്തിൻ മുകളിൽ കരേറിനാൻ. വാരിധി ചാടിക്കടന്നാശു ലങ്കയിൽ ചെന്ന് താരിൽമാതിന്നു തിരുവാഴിയും കൊടുത്തവൻ. ചൂടാരത്നവും വാങ്ങിയിട്ടുദ്യാനഭംഗം ചെയ്ത പ്രൗഢതയോടുമുടൻ പോരിന്നു നേരിട്ടോരു രക്ഷോവീരന്മാരാകും രാവണ തനയനാമക്ഷകുമാരനെയും കൊന്ന് രാവണനാകും ദുഷ്ടനെ കണ്ട വൃത്താന്തം പറഞ്ഞിട്ട് ലങ്ക ചുട്ടുപൊട്ടിച്ചു വാരാനിധിയും കടന്നുടൻ. തുഷ്ടി പൂണ്ടങ്കദാദിവാനരന്മാരുമായി വന്നിഷ്ടമോടാശു കണ്ടേൻ ദേവിയെ എന്നു ചൊന്ന മാരുതി തന്നെ പിടിച്ചാശ്ലേഷം ചെയ്തു ഗാഠം വാരിജാക്ഷിയെ ചിന്തിച്ചിരുന്ന നാഥാജയ.
സുമുഹൂർത്തേന മഹാവാനരപ്പടയോടും സമരത്തിനു പുറപ്പെട്ട രാഘവാജയ ദക്ഷിണ സമുദ്രത്തിനുത്തരതീരം പുക്ക് രക്ഷോനാഥനും വിചാരം തുടങ്ങിനാനപ്പോൾ വന്നിങ്ങു കണ്ട വിഭീഷണനെ ലങ്കാനാഥനെന്ന് അഭിഷേകം ചെയ്ത വന്ദിച്ച നാഥാജയ. വരുണൻ വഴി നൽകാഞ്ഞളവുവില്ലും വാങ്ങി ശരവും തൊടുത്തപ്പോൾ അവനും ഭയപ്പെട്ടാൻ. നളനെ കൊണ്ടു ചിറകെട്ടിച്ചു കൊള്ളുക ഞാൻ താൻ വഴിയും തരാമെന്ന് വരുണൻ ചൊന്ന നേരം രാമനാഥനെ പ്രതിഷ്ഠിച്ചനുഗ്രഹം വാങ്ങി താമസിയാതെ നളനിട്ടോരു ചിറതന്മേൽ മർക്കടപ്പടയോടുമക്കര കടന്നുടൻ രക്ഷോനായകൻ തന്നെ കൊന്ന രാഘവാജയ. തൽക്ഷണേ വിഭീഷണൻ തന്നെ ലങ്കേശനെന്നു രക്ഷോ വീരന്മാരോടും വാഴിച്ച നാഥാജയ. അഗ്നിയിൽ മുഴുകി വന്നോരു ജാനകിയായ പത്നിയെ പരിഗ്രഹിച്ചോരു രാഘവാജയ. സോദര നിശാചരവാനരപ്പടയുമായി വൈദേഹിയോടും കൂടെ പുഷ്പകം കരയേറി നന്ദിഗ്രാമത്തിങ്കൽ വന്നിറങ്ങി ഭരതനെ നന്ദിപ്പിച്ച് ആശ്ലേഷം ചെയ്തോരു രാഘവാജയ. താപസ നിശാചര വാനരവരോടും താപങ്ങളകന്നോരു സോദരവീരരോടും ഭൂദേവാദികളായ രാജ്യവാസികളോടും വൈദേഹിയോടും അയോധ്യാപുരമകം പുക്ക്. ഭൂദേവാദികളായ രാജ്യവാസികളോടും വൈദേഹിയോടും അയോധ്യാപുരമകം പുക്ക്. അഭിഷേകവും ചെയ്തു ബന്ധുവർഗത്തോടും ചെന്നഭിമോദേന രാജ്യം പാലിച്ച നാഥാജയ. കുംഭസംഭവൻ പറഞ്ഞൻപോട് നിശാചര സംഭവമെല്ലാം അറിഞ്ഞൊരു രാഘവാജയ. മൈഥിലി തന്നെ അപവാദ ശങ്കയാ കളഞ്ഞതങ്കമുള്ളിൽ മറച്ചിരുന്ന നാഥാജയ. സ്വർണം കൊണ്ടവളുടൻ നിർമ്മിച്ച യാഗങ്ങളും ഒന്നൊന്നായി ചെയ്തു കീർത്തി പൊങ്ങിച്ച നാഥാജയ. അമ്മമാരുടെ ശേഷക്രിയകളെല്ലാം ചെയ്ത് ധർമ്മദാനങ്ങൾ ചെയ്തു വസിച്ച നാഥാജയ. വാൽമീകിയുടെ ശിഷ്യരാകുന്ന കുമാരന്മാർ സൗമ്യന്മാരായ കുശലവന്മാർ ഗാനം ചെയ്ത ചിത്രമാം രാമായണമാകിയ കാവ്യം കേട്ട് ചിത്തസന്തോഷം പൂണ്ടു വസിച്ച നാഥാജയ. സത്യത്തെ രക്ഷിപ്പാനായി സൗമിത്രി തന്നെ ത്യജിച്ചെത്രയും ദുഃഖത്തോടെ വസിച്ച നാഥാജയ. സോദരാമാത്യ നിശാചര വാനരരോടും സാദരം അയോധ്യാവാസികളാം അവരോടും വന്നിക സരയൂ തീരത്തിങ്കലിതു കാലം നിന്നരുളുന്ന രാമ രാഘവാ ജയ ജയ. നമസ്തേ രാമ രാമ നമസ്തേ സീതാപദേ നമസ്തേ രഘുപദേ രാവണാന്തകാ ഹരേ. നമസ്തേ നാരായണ നമസ്തേ ലക്ഷ്മീപദേ നമസ്തേ ഭുവനൈകനായക കൃപാനിധേ. പരമാനന്ദമൂർത്തേ നമസ്തേ പരാത്മനെ പരബ്രഹ്മമേ പരംപുരുഷ നമോസ്തുതേ. പരമാനന്ദമൂർത്തേ നമസ്തേ പരാത്മനെ പരബ്രഹ്മമേ പരംപുരുഷ നമോസ്തുതേ. ബ്രഹ്മാവിൻ്റെ ഈ സ്തുതിയിൽ രാമായണ കഥ മുഴുവൻ അടങ്ങിയിട്ടുണ്ട്. ഓരോ സംഭവവും എടുത്തെടുത്ത് ഭക്തിപൂർവം ചൊല്ലിയാണ് ജയ ജയ രാഘവ ജയ എന്ന് ഓരോ ശ്ലോകവും അവസാനിച്ചിരിക്കുന്നത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.